നമസ്കാരം. ഗാർഡനിക ഹോമിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഗ്ലോണിമയുടെ കുറച്ച് ലിപ്സ്റ്റിക് വെറൈറ്റീസിനെ പരിചയപ്പെടാം. അഗ്ലോണിമയെ ചൈനീസ് എവർഗ്രീൻ എന്നും പറയും. അഗ്ലോണിമയുടെ ഗ്രീൻ വെറൈറ്റീസും ഉണ്ട്, വെറിഗേറ്റഡ് വെറൈറ്റീസും ഉണ്ട്. ഇത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് സാധാരണയായിട്ട് നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ പ്രയാസമില്ല. ഇതിൽ നിന്ന് ഒരുപാട് തൈകളും ഉണ്ടാകും. ഹൈബ്രിഡ് വെറൈറ്റീസിനാണ് തൈകൾ ഉണ്ടാകാനായിട്ട് പാട്. അഗ്ലോണിമയ്ക്ക് ഒരുപാട് സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഡാർക്ക് ഗ്രീൻ വെറൈറ്റീസിന് നമുക്ക് ഷെയ്ഡിലൊക്കെ വെച്ചാൽ മതി. ഈ വെറിഗേറ്റഡ് ആയിട്ടുള്ള അഗ്ലോണിമാസിന് ഒരു ബ്രൈറ്റ് ലൈറ്റ് ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നല്ലൊരു കളർ നമുക്ക് ആ ലീവ്സിന് കിട്ടത്തില്ല. ഈ അഗ്ലോണിമയ്ക്ക് ഇത്രയും ഭംഗിയൊരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നത് കൊണ്ടാണ്. ഇത് അഗ്ലോണിമ വൈറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ആ ഒരു വൈറ്റ് കളറിലുള്ള ആ ഒരു പാറ്റേൺ ഈ ലീവ്സിൻ്റെ ബോർഡറിലും മിഡിലൂടെ ഒക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ സ്ലോ ഗ്രോത്ത് ആണ്, കുറച്ച് കെയറിങ് ആവശ്യമാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് അഗ്ലോണിമ ലിപ്സ്റ്റിക് കൻസ. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ ഇതിൻ്റെ ലീവ്സ് കാണാനായിട്ട്. ഇത് അഗ്ലോണിമ പിങ്ക് ലിപ്സ്റ്റിക്കാണ്. പിങ്ക് കളറിലുള്ളൊരു പാറ്റേൺ ഈ ലീവ്സിൻ്റെ ബോർഡറിലൂടെയും മിഡിലൂടെ ഒക്കെ പോയിട്ടുണ്ട്. ഇത് അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഇല കുറച്ച് തിന്നായിട്ടാണ്. ഇതെല്ലാം സ്ലോ ഗ്രോത്ത് ആണ്, ഇതിനെല്ലാം കുറച്ച് കെയറിങ് ആവശ്യമാണ്. നിങ്ങൾക്ക് അഗ്ലോണിമയുടെ ലിപ്സ്റ്റിക് വെറൈറ്റീസിൻ്റെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കാം, കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് അഗ്ലോണിമ ഗോൾഡൻ അല്ലെങ്കിൽ ഫയർ ലിപ്സ്റ്റിക് എന്ന് പറയും. നമുക്ക് ഈ അഗ്ലോണിമയെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താം. ഔട്ട്ഡോറായിട്ട് വളർത്തുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കരുത്. നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ചാൽ ഇതിൻ്റെ ലീവ്സ് എല്ലാം ബേൺ ആയി പോകും. പിന്നെ അതുപോലെ തന്നെ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഒരു നമുക്ക് ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത്, അതായത് വിൻഡോയുടെ സൈഡിലോ അല്ലെങ്കിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ലൈറ്റ് ആയാലും മതി, കുഴപ്പമില്ല. പിന്നെ ഓവർ വാട്ടറിങ് ആകാതെ നോക്കണം. ഈ അഗ്ലോണിമയുടെ ഇലകളുടെ ഭംഗിയാണ് ഈ ചെടിക്ക് ഇത്രയും പോപ്പുലാരിറ്റി വരാൻ കാരണം. നല്ലൊരു ഭംഗിയാണ് നമ്മുടെ ഗാർഡന് തന്നെ. അതുപോലെ നമുക്കിതിനെയാണെങ്കിൽ പ്രൊപ്പാഗേറ്റ് ചെയ്യാൻ അതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ നമുക്ക് കൊക്കോ പീറ്റ് കൂടുതൽ ഉപയോഗിക്കാം. പിന്നെ ബാക്കി നമ്മൾ പോട്ട് മിക്സ് സാധാരണ ചെടിക്ക് എടുക്കുന്നത് പോലെ ചെയ്യാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇതിൻ്റെ പോട്ട് മിക്സ് തയ്യാറാക്കുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, നമസ്കാരം.